ഹലോ വ്യൂവേഴ്സ് അനു മോനോസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചോക്ലേറ്റ് ഐസ്ക്രീം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ ആയിട്ടാണ് അപ്പോൾ അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് പാല് ഒരു കപ്പ് പഞ്ചസാര ഒന്നര ടീസ്പൂൺ ഗോതമ്പ് പൊടി വാനില എസൻസ് ചോക്ലേറ്റ് പൊടി പിന്നെ ഒരു മുട്ട ഞാനിതിലോട്ട് മുട്ട ആഡ് ചെയ്തത് ഐസ്ക്രീം നന്നായിട്ടൊന്ന് പതിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം അപ്പോൾ അതിനായി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ള ഈ പാലൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ഇനി അതിലോട്ട് ആവശ്യത്തിനനുസരിച്ച് ഷുഗർ ആഡ് ചെയ്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം ഇനി നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ള ഈ മുട്ട ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം അപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് ഈ അടിച്ചെടുത്ത ഈ മുട്ടയിലേക്ക് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടിയും ചോക്ലേറ്റ് പൊടിയും 1 ടീസ്പൂൺ വീതം ഇട്ട് കൊടുക്കുക ഇനി ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് നമുക്കിതിനെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം ഇനി നമുക്കിതിനെ സ്റ്റവിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം അതിന് വേണ്ടി ഞാനൊരു പാനിലേക്ക് ഈ കൂട്ടി ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് ഇനി സ്റ്റവിൽ വെച്ച് ഇതിനെ തിളപ്പിച്ചെടുക്കാൻ പോവുകയാണ് ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം കൈ എടുക്കാണ്ട് എങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം അടി പിടിക്കുന്നത് ശ്രദ്ധിക്കണം ഇപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട് ഇനി നമുക്കിതിനൊന്ന് കുറുക്കിയെടുക്കാം ഇപ്പം അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട് ഇനി സ്റ്റവ് ഓഫ് ചെയ്യാം ഇനി നമുക്കിതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം ഇപ്പം നന്നായി ചൂടാറിയിട്ടുണ്ട് ഇനി നമുക്കിതൊരു മിക്സിയിലെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം ഇതിൽ കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വീണ്ടും നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നത് ഇപ്പോൾ ചോക്ലേറ്റ് ഐസ്ക്രീം ഉണ്ടാക്കാനുള്ള കൂട്ട് റെഡി ആയി കിട്ടിയിട്ടുണ്ട് ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം ഇങ്ങനെ അടപ്പുള്ളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണ് കൂടുതൽ നന്നാവുക അപ്പോൾ എനിക്ക് ഇവിടെ ഐസ്ക്രീം കൊടുക്കുന്ന പാത്രം ഉണ്ടായതുകൊണ്ട് ഞാൻ ഇതിലേക്ക് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് ഇനി നമുക്കിത് ഫ്രിസറിൽ എടുത്തു വെക്കാം 8 മണിക്കൂറിന് ശേഷം ഞാനിത് ഫ്രീസറിൽ നിന്നും എടുത്ത് മാറ്റി നമ്മുടെ ചോക്ലേറ്റ് ഐസ്ക്രീം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ്